നമസ്കാരം. ഇമ്മ്യൂണിലേ കമ്പ്യൂട്ടിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പാട്ട് ക്ലബ് ഹൗസിലേക്ക് സ്ട്രീം ചെയ്യാൻ നോക്കാം? ഇത് ക്ലബ് ഹൗസിലേക്ക് നല്ല ടെലിഗ്രാമിലേക്കോ അങ്ങനെ മറ്റേതൊരു ആപ്ലിക്കേഷനിലേക്കോ നമുക്കിങ്ങനെ സ്ട്രീം ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്ന ഇങ്ങനെ ലിനക്സ് ഉപയോഗിച്ചും വിൻഡോസ് ഉപയോഗിച്ചും ഇങ്ങനെ ചെയ്യാമെന്ന് പരിചയപ്പെടാം. വിൻഡോസ് എൻ്റെ ഇല്ലാത്തതുകൊണ്ട് വിൻഡോസ് ഞാൻ വേറെ സുഹൃത്തിൻ്റെ നിന്ന് സ്ക്രീൻഷോട്ട് കൂടി ഇത് വാങ്ങാം. ഞാനിപ്പോൾ ലിനക്സുമായി ബന്ധപ്പെട്ട് ആദ്യം കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ടൈം ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ലിനക്സ് വേണ്ട ഒരു ലിനക്സ് കാണുക, വിൻഡോസ് വേണ്ടവർ ആ ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് സ്കിപ്പ് ചെയ്ത് അതിനുശേഷമുള്ളത് കാണുക. അപ്പോൾ ഇത് ഡെസ്ക്ടോപ്പ് ഉപയോഗിച്ച് മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം സ്ട്രീം ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. നിങ്ങൾക്ക് പാട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വളരെ ഫ്രീക്വൻ്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അത് നമുക്കൊരു ടെലിഗ്രാം ഓഡിയോ ചാറ്റ് തുടങ്ങി അതിലേക്കും അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്ലബ് ഹൗസിലേക്കൊക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടുനോക്കാം. നമുക്കിതിനാദ്യമായിട്ട് ക്ലബ് ഹൗസിൻ്റെ ഡെസ്ക്ടോപ്പ് ക്ലയൻറ്റ് വേണം. അതിന് നമ്മൾ ക്ലബ് ഹൗസ് ഡെസ്ക്ടോപ്പ് ഗിറ്റ് ഹബ് എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെ സെർച്ച് ചെയ്താൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് തന്നെ കാണാം കാൾമെറ്റ, ഇങ്ങനെ വായിക്കുന്നതിന് കൃത്യമായിട്ടില്ല, CALLMEARTA എന്ന് പറയുന്ന ഒരു പ്രൊഫൈലുള്ള ഒരു സോഫ്റ്റ്വെയർ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി NPM കാര്യങ്ങളൊക്കെ അറിയിച്ചാൽ ലിനക്സിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് റൺ ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റിലീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലബ് ഹൗസ് ഡെസ്ക്ടോപ്പ് സ്ലാഷ് റിലീസസ് എന്നുള്ളത് ഓപ്ഷനാണ്. അതിൽ വന്ന് നിങ്ങൾക്കിങ്ങനെ ലിനക്സിനുള്ളതും മാക്കിനുള്ളതും വിൻഡോസിനുള്ളതും ഡൗൺലോഡ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതാണ് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്. ഞാൻ അത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാനത് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അൺഒഫീഷ്യൽ ക്ലയൻ്റാണ്. അൺഒഫീഷ്യൽ എന്ന് പറയുമ്പോൾ അവരുടെ API ഒക്കെ റിവേഴ്സ് എഞ്ചിനീയർ ചെയ്തിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ട് വെച്ച് നിങ്ങൾ കയറാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നിങ്ങളുടെ ഇപ്പോൾ വാട്സപ്പും മറ്റ് സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പോലെ ഇത് ബാൻ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ആ ഒരു റിസ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഇനി നമുക്ക് ഇപ്പോൾ ഒരു പുതിയ റൂം ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് റൂം ഞാൻ കൊടുക്കുന്നു. ഞാൻ പ്രൈവറ്റ് മാത്രമാക്കുന്നു ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു റൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതായിരിക്കും ഇതിൽ കിട്ടുന്നുണ്ടാവുക. ഇനി ഇതിലേക്ക് ഡെസ്ക്ടോപ്പ് ഓഡിയോ വിടാൻ വേണ്ടി ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളൊരു പാട്ട് വെക്കുക, പാട്ടോ വീഡിയോ എന്തെങ്കിലും വെക്കുക. ഞാൻ അവളോട് എൻ്റെ ഒരു വീഡിയോ തന്നെ വെക്കാം. അപ്പോൾ ഞാനൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നു. എനിക്ക് വേണമെങ്കിൽ ഏത് സോഫ്റ്റ്വെയർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ചുമ്മാ വീഡിയോ പ്ലേ ചെയ്യുന്നു. അപ്പോൾ ഈ ശബ്ദം അവിടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് പ്ലേ ചെയ്തപ്പോൾ പാട്ടോ എന്താ വെച്ചാൽ സ്ട്രീം ചെയ്യേണ്ട സാധനം ഇങ്ങനെ പ്ലേ ചെയ്യുക. പ്ലേ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെർമിനൽ എടുക്കുക. ടെർമിനൽ എടുത്ത ശേഷം സുഡോ ആപ്റ്റ് ഇൻസ്റ്റാൾ പാവു കൺട്രോൾ എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മളിങ്ങനെ പാവു കൺട്രോൾ എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ അടിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സാധനം അങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ ഇതിൽ പ്ലേ ബാക്ക് എന്ന് പറയുന്നത് എന്താണോ പ്ലേ ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ MPVയിലാണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ബിൽട്ടിൻ ഓഡിയോ അല്ലെങ്കിൽ ഇത് ഞാൻ കണക്ട് ചെയ്തിട്ട് അഡീഷണൽ ഡ്രൈവറാണ് അല്ലെങ്കിൽ ബിൽട്ടിൻ കൊടുത്താൽ മതി, അതാണ് ഉണ്ടാവുക. ഇനി റെക്കോർഡിംഗ് എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മോണിറ്റർ ഓഫ് ബിൽട്ടിൻ അനലോഗ് സ്റ്റീരിയോ എന്നുള്ള ഓപ്ഷൻ, പല ഓപ്ഷൻസ് കാണാം. ഇപ്പോൾ ഈ UMC എന്ന് പറഞ്ഞ സാധനം അഡീഷണലി എൻ്റെ മൈക്ക് കണ്ടോണ്ട് കാണും. ഇത് രണ്ടും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, ഇത് രണ്ടും നോക്കുക. ഇതിൽ ബിൽട്ടിൻ അനലോഗ് സ്റ്റീരിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും അതിലേക്ക് പോകുന്നുണ്ടാവുക. ഇത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം മോണിറ്റർ ഓഫ് ബിൽട്ടിൻ അനലോഗ് സ്റ്റീരിയോ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന, അതായത് പ്ലേ ചെയ്യുന്ന എല്ലാ സാധനവും നേരിട്ട് അതിലേക്ക് പോകും. പക്ഷേ ഇവിടെ സൈലൻസ് എന്നുള്ളത് തന്നെ കാണിക്കും, പക്ഷേ അതിപ്പോൾ കാണിക്കാത്തത് ഞാൻ ഇപ്പോൾ വേറെ ഡിവൈസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഡിവൈസിൻ്റെ മോണിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലെ ആ പാട്ട് പാടുന്നതിന് ആ സംസാരിക്കുന്നതിൻ്റെ വീഡിയോൻ്റെ സൗണ്ട് സൗണ്ടിൻ്റെ ഇത് ഇവിടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ UMC എന്നുള്ളത് നോക്കേണ്ടത് എൻ്റെ ഹാർഡ് ഡിസ്ക് എൻ്റെ ഒരു അഡീഷണൽ മൈക്ക് അവിടെ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ മോണിറ്റർ ഓഫ് ബിൽട്ടിൻ അനലോഗ് സ്റ്റീരിയോ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് പ്ലേ ചെയ്യുന്നു അത് ഈ പറയുന്ന ക്രോമിയം ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മളുടെ ക്ലബ് ഹൗസിൻ്റെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ കയറുന്ന ഒരാൾക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇതിലാരും ഇല്ലാത്തതുകൊണ്ട് കാണുന്നില്ല. ഇങ്ങനെയാണ് ലിനക്സിൽ സ്ട്രീം ചെയ്യേണ്ടത്. വിൻഡോസിൽ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം വോയിസ് മീറ്റർ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. വോയിസ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കുന്നു. വോയിസ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം താഴെ സൗണ്ടിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട്സ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്ലേ ബാക്ക് റെക്കോർഡിംഗ് എന്ന രണ്ട് ഓപ്ഷൻ കാണും. അപ്പോൾ പ്ലേ ബാക്ക് എടുത്തതിന് ശേഷം അതിനകത്ത് വോയിസ് മീറ്റർ ഇൻപുട്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് ഡിഫോൾട്ടാക്കി മാറ്റുക. സെറ്റ് ആസ് ഡിഫോൾട്ട് ഡിവൈസ് എന്നുള്ളത് കൊടുക്കണം. അതുപോലെ തന്നെ റെക്കോർഡിംഗ് എന്നൊരു ഓപ്ഷൻ എടുക്കുക, അതിലും വോയിസ് മീറ്റർ ഔട്ട്പുട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് അതിനും സെറ്റ് ആസ് ഡിഫോൾട്ട് ഡിവൈസ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യുക.
ഇനി നമ്മൾ താഴെ സൗണ്ടിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വോയിസ് മീറ്റർ ഇൻപുട്ട് എന്നുള്ളവിടെ കാണാൻ കഴിയും. ഓക്കെ, അതിനുശേഷം നമ്മൾ വോയിസ് മീറ്റർ എന്നുള്ള ആപ്ലിക്കേഷൻ തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ വലിയൊരു വീഡിയോ കുറേ സാധനങ്ങളും കുറേ കൺട്രോൾ കാണുന്നതെന്ന് കണ്ട് പേടിക്കേണ്ട. ആദ്യത്തെ ഹാർഡ്വെയർ ഇൻപുട്ട്, നമ്മൾ മൈക്കിലൂടെ കൊടുക്കുന്ന ഇൻപുട്ട്. രണ്ടാമത്തെ അഡീഷണൽ വേറൊരു മൈക്കിലൂടെ കൊടുക്കുന്ന ഇൻപുട്ട്. മൂന്നാമത്തേതാണ് വിർച്വൽ ഇൻപുട്ട് എന്ന് പറയുന്നത്. അതിൽ എ ബി എന്ന് പറഞ്ഞ് കാണുന്നത്, എ എന്ന് പറയുന്നത് മെയിൻ, അതായത് നമ്മുടെ സ്പീക്കറിലേക്ക് വരുന്ന ഔട്ടും, ബി എന്ന് പറയുന്നത് വിർച്വൽ ഔട്ട്, അതായത് മൈക്കിലേക്ക് വരുന്ന ഔട്ടും ആണ്. ഇപ്പോൾ ഞാനൊരു പാട്ട് ഇവിടെ പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വിർച്വൽ ഇൻപുട്ടായിട്ടാണ് കാണുന്നത്. കാരണം വിർച്വൽ ഇൻപുട്ടിൽ നിങ്ങൾ ഇത് കാണാം. അതിൽ എ ക്ലിക്ക് ചെയ്താൽ വിർച്വൽ ഇൻപുട്ട് എന്ത് ചെയ്യും, സ്പീക്കറിലേക്ക് പോകും. ബി ക്ലിക്ക് ചെയ്താൽ അതൊരു മൈക്കായിട്ടാണ് ആക്ട് ചെയ്യുക, അത് വിർച്വൽ ഔട്ട്പുട്ടിലേക്കാണ് പോവുക. അപ്പോൾ ബി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വിർച്വലായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ബി ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ലബ് ഹൗസ് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ക്ലബ് ഹൗസിൽ മൈക്ക് ഓണാണെങ്കിൽ ഇതിലേക്ക് പോകും. ഞാൻ ഇപ്പോൾ ടെലഗ്രാം എടുത്ത് കാണിച്ചു തരാം. ടെലഗ്രാമിനകത്ത് ഇപ്പോൾ നോക്കുമ്പോൾ സ്പീക്കറായിട്ട് വോയിസ് മീറ്ററാണ് ഇപ്പോൾ കാണുന്നത്, അതുപോലെ തന്നെ മൈക്രോഫോൺ ആയിട്ടും വോയിസ് മീറ്ററാണ് കാണുന്നത്. അതുകൊണ്ട് ബി നമ്മളവിടെ ഓണാക്കിയിട്ടത് കൊണ്ട് നമ്മളിവിടെ പാട്ട് വെച്ചാൽ അത് ടെലഗ്രാമിനകത്ത് കിട്ടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ പാട്ട് വെച്ചുകൊണ്ടിരുന്ന് വെറുതെ വിർച്വൽ ഇൻപുട്ടിൽ ബി എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ടെലഗ്രാമിലേക്കാണെങ്കിലും ക്ലബ് ഹൗസിലേക്കാണെങ്കിലും ആ പാടുന്ന പാട്ട് അത് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് വിൻഡോസിൽ ചെയ്യേണ്ട രീതി. വിൻഡോസിൻ്റെ സ്ക്രീൻ റെക്കോർഡ് എന്ന ഏബിളിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി ക്ലബ് ഹൗസിൽ നടക്കുന്നൊരു ചർച്ചയായ ടെലഗ്രാം ഓഡിയോ കോളാക്കി മാറ്റാനും സെയിം മെത്തേഡ് തന്നെയാണ്. ക്ലബ് ഹൗസ് സ്റ്റാർട്ട് ചെയ്തിടുക, ക്ലബ് ഹൗസിൻ്റെ ശബ്ദം വന്നുകൊണ്ടിരിക്കും, നിങ്ങൾ വിർച്വൽ ഇൻപുട്ട് ബി ഓൺ ചെയ്തിടുക, അതിനുശേഷം ടെലഗ്രാം ഓൺ ചെയ്തിട്ടതിന് ശേഷം ടെലഗ്രാമിലേക്ക് ഇങ്ങനെ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ക്ലബ് ഹൗസിൽ നടക്കുന്ന ചർച്ച ടെലഗ്രാമിൽ കേട്ടുകൊണ്ടിരിക്കും. ഇവിടെ പാട്ട് പ്ലേ ചെയ്യുന്നതിന് പകരം ക്ലബ് ഹൗസ് ഓൺ ചെയ്തിരിക്കുക എന്നൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ അതും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ടെലഗ്രാമിൽ ഡിഫോൾട്ട് റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ട്രീം ചെയ്യുന്ന ടെലഗ്രാമിൽ നിന്ന് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലൊരുപാട് വീഡിയോകൾ മുന്നിലേക്ക് വീണ്ടും വരും. അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.